അങ്ങനെ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് അന്താൻ ബീച്ച്. അപ്പോൾ നമ്മൾ വെസ്റ്റേൺ ബീച്ച്, ഈസ്റ്റേൺ ജെട്ടി എല്ലാം കണ്ട് വന്നതാണ്. ഈ ഒരു കാഴ്ച എന്നിപ്പോൾ 6:30 ഇപ്പോൾ സമയം, 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് സൺസെറ്റ് കാണേണ്ടത്. പക്ഷേ കാർമേഘമായി പോയി. നോക്കാം നമുക്ക് എങ്ങനെയാണെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഈ മനോഹരമായ ഒരു സ്ഥലം കാണുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമുള്ളൊരു കാര്യം. അന്താൻ ബീച്ചിൻ്റെ ഒരു ഭംഗി, അവിടെ ചെന്നാലും ഈ ഒരു പച്ച കലർന്നൊരു കടലാണ് നമ്മളെ അങ്ങ് അട്രാക്റ്റ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ സേഫായിട്ട് ഇറങ്ങാൻ സാധിക്കും. എന്നാലും നോക്കുക, തിര വരുമ്പോൾ. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ആളുകൾ വളരെ കുറവാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് കാണാനൊക്കെ പൊളിയാണ്. ആളുകളുണ്ടെങ്കിൽ അത് വേറൊരു വൈബാണ്. ഓക്കെ, എന്നാ പൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്ന് ഇറങ്ങി കാണാം. അതുകൊണ്ട് എന്നാ മനോഹരമായിട്ടാണ് ഇങ്ങനെ വേലികളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നൈറ്റൊക്കെ നമ്മൾ ഓരോ ചെറിയ ഷോപ്പുകളിലൊക്കെ ഇറങ്ങണമെന്നുണ്ട്. കണ്ടോ, പൊളി സ്ഥലങ്ങളാട്ടോ. ഒരുപാട് ബീച്ചുകളുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ അന്താൻ ബീച്ചിൻ്റെ ഈ സ്ഥലത്ത് ഇവിടെ വന്നു. പിന്നെ നേരെ അക്കരെ ഇപ്പോൾ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്, അപ്പുറത്തും ബീച്ചാണ്. കാരണം ഇതൊരു വാല് പോലെ, ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാല് പോലെയാണ്. പക്ഷെ ഇവിടെ ഡ്രോൺ പറത്താൻ പറ്റില്ല, കാരണം തൊട്ടടുത്ത് എയർപോർട്ടാണ്. അത് നമുക്കിട്ട് പണി കിട്ടും. അപ്പോൾ നമുക്ക് നിന്ന് നടന്നൊന്ന് കാണാം. ഇവിടുത്തെ പ്രധാന വരുമാനം എന്ന് പറഞ്ഞാൽ 1 തെങ്ങാണ്, 2 ഇവരുടെ ഫിഷിങ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം. ഇതൊക്കെ ഇവിടെ നിന്ന് റെസ്റ്റോറൻറ്റിൽ നമുക്ക് ചായ അതുപോലെ തന്നെ ഒക്കെ ചെറുകടികളൊക്കെ കഴിക്കാം. അതിനുള്ള ഫെസിലിറ്റീസാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ ഇരുന്ന് എന്താ കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അന്താൻ ബീച്ചിൽ നിന്ന് ടയറിൽ വർക്ക് ചെയ്തേക്കുന്നുണ്ട്. 7 മണിയാകുമ്പോഴത്തേക്കും നല്ല ഇരുട്ടാവും. അപ്പോൾ ഈ സമയത്തൊക്കെ 6:30 ആയി. ഈ സമയത്തൊക്കെ നമുക്കിവിടെ വന്നിരിക്കാമെന്നാണ്. ഇപ്പോൾ കാലവർഷമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെപ്റ്റംബർ, ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മാസങ്ങളിലാണ് ഇവിടെ സീസൺ. ആ സമയത്തേക്കാണ് ഇവിടെ തെളിഞ്ഞ് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ തന്നെ സൂര്യനും അങ്ങ് കടലിൽ മങ്ങി കാർമേഘമാണ്.